അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊന്ന് ഈസി ആയിട്ടൊന്ന് പഴം പൊരിച്ചാലോ. അപ്പോൾ പല രീതിയിലാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. അതിൽ ഞാനിത് അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കുന്ന പഴംപൊരിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പഴം നന്നായിട്ട് പഴുക്കണം, പക്ഷേ ഇങ്ങനെ അധികം ഇങ്ങനെ ഉടഞ്ഞ മാതിരി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള പഴമാണ് ഇതിനാവശ്യം. അപ്പോൾ ഇതിങ്ങനെ നീളത്തിലിങ്ങനെ മുറിച്ചിട്ട് വെക്കണം. എല്ലാ പഴവും ഈ ഒരു രീതിയിൽ തന്നെ മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ വെക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇനിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഞാൻ 2 കപ്പോളം മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. 1.5 ടേബിൾ സ്പൂണോളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 2 ഏലക്കായും പൊടിച്ചതും ഒരു മുട്ടയുമാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഞാനിവിടെ 1/2 ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു 1/4 കപ്പോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു കളറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഞാൻ ഇതിലിപ്പോൾ 1.5 കപ്പോളം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. അത് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഒരു ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്നിങ്ങനെ മിക്സാക്കുക. പിന്നെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്നാലേ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ടിത് എല്ലാം ഇങ്ങനെ ബാറ്ററൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റോളം ഇങ്ങനെ വെച്ചിട്ട് പഴം പൊരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇതിൽ അലിഞ്ഞ് കിട്ടും. ഇങ്ങനെയാണ് ഞാൻ അതിൻ്റെ ബാറ്റർ തയ്യാറാക്കിയത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിനാവശ്യം. അപ്പോൾ ഇതിങ്ങനെ ഒരു 10-15 മിനിറ്റ് ഞാൻ വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം പഴം മുറിച്ചതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഒരു പാത്രം ഞാനിതാ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളിച്ചെണ്ണ എത്രയാണെന്ന് വെച്ചാൽ ഇത് ഒരു മുങ്ങി പൊരിക്കാമെന്ന് അറിയില്ല, അത് ആ ഒരു രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ചൂടായി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ മുക്കിയിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് 2-3 മിനിറ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കുറച്ച് ബ്രൗൺ കളർ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും എടുക്കാം. അല്ലാതെ അധികം ബ്രൗൺ വേണ്ട എന്നുള്ളവർക്ക് ഒന്നൊരു ചെറിയൊരു യെല്ലോ കളറിൽ വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ എല്ലാ പഴവും കൂടി ഞാനിങ്ങനെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പഴങ്ങളൊക്കെ ഇതേ രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പം നമ്മൾ ഒരുപാട് അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ നമുക്ക് കുറച്ചൊന്ന് കൂടിപ്പോയി എന്ന് പറയുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് അങ്ങോട്ട് കൂട്ടിക്കൊടുത്താൽ മതി. നമുക്കിങ്ങനെ ബ്രൗൺ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് വെച്ച് കൊടുത്താൽ ഇങ്ങനെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെക്കുക. അല്ലാത്തവർക്ക് വേഗം തന്നെ അങ്ങനെ ആ ഒരു യെല്ലോ കളറിലുള്ള ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും
എടുത്തിട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല രുചിയുള്ള പഴംപൊരിയാണ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പഴം പൊരിക്കുന്നത് സാധാരണയായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ചേഞ്ച് ആക്കിയിട്ട് നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം ഇത് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. വല്ലാതെ ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ നന്നായി പഴുത്തത് പഴം എടുക്കാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ താങ്ക് യു.